ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് മോഡലിംഗ് ടൂൾസിലോട്ടാണ്. നമ്മളിന്ന് പറയാൻ പോകുന്ന ഒരു ടൂളിൻ്റെ പേര് സബ്ഡിവൈഡ് ആണ്. സബ്ഡിവൈഡ്. ഓക്കെ, എനിക്കിവിടെ ഒരു ക്യൂബ് ഉണ്ട് വ്യൂ പോർട്ടിൽ. ഞാനപ്പം ടാബ് പ്രസ് ചെയ്തിട്ട് എഡിറ്റ് മോഡിലെത്തിയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഓപ്ഷൻ വേർട്ടെക്സ് കോൺടെക്സ്റ്റ് മെനു എന്നൊരു മെനു കിട്ടും റൈറ്റ് ക്ലിക്കിൽ. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ ആണ് സബ്ഡിവൈഡ്. സോ സബ്ഡിവൈഡ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇതാ കണ്ടോ, ആദ്യം ഉണ്ടായിരുന്ന ഒരു ഫേസ്, എല്ലാ സൈഡിലും ഉണ്ടായിരുന്ന ഒരു ഫേസ് 4 ഫേസായിട്ട് മാറി. എന്നിട്ട് അതുപോലെ തന്നെ ഓരോ എഡ്ജായിട്ടിരുന്നത് ഈ 2 എഡ്ജായിട്ട് ഡബിളായിട്ട് ഡിവൈഡായി. ഓക്കെ, പിന്നെ വേർട്ടെക്സും ഡബിളായി. നമുക്ക് എല്ലാ കോർണേഴ്സിലും നമുക്ക് വെച്ചിട്ട് ടോട്ടലി നമുക്ക് 8 വേർട്ടിസസ് ഉണ്ടായിരുന്നുള്ളൂ. സോ ഇപ്പോൾ അത് ഡബിൾ ആയിട്ടുണ്ട്. 1 2 3 4 5 അങ്ങനെ ഒരു എത്ര എന്ന് വെച്ചാൽ അത്രയും മൾട്ടിപ്പിൾ ആയിട്ട് വന്നിട്ടുണ്ട് വേർട്ടിസസ്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിത് ഇവിടുന്ന് ഇത്രയും വേർട്ടിസസിന് മാത്രമായിട്ട് അപ്പുറത്തോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സോ ഓൾട്ട് സെറ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ക്ലിക്ക് ചെയ്യുന്നു, ജി പ്രസ് ചെയ്യുന്നു, ദാ എക്സ്, ഓൾട്ട് സെറ്റ്, റൊട്ടേറ്റ്. കണ്ടില്ലേ ആ ഒരു ചേഞ്ച് എന്ന് വെച്ചാൽ എനിക്ക് വേർട്ടെക്സ് ചേഞ്ച് ചെയ്യാം, എനിക്ക് ആ ഷേപ്പിനെ നീക്കാം, മൂവ് ചെയ്യാം. എനിക്ക് ആക്ച്വലി എക്സ്ട്രൂഡ് ചെയ്യാം, മൂവ് ചെയ്യാം, എക്സ്ട്രൂഡ് ചെയ്യാം വേർട്ടിസസിനെ എല്ലാം. സോ ഞാനൊരു വേർട്ടെക്സിനെ സെലക്ട് ചെയ്തു, ജി പ്രസ് ചെയ്തു, മൂവ് ചെയ്തു. ആൻഡ് എക്സ്ട്രൂഡ് ചെയ്യാം ഒരു വേർട്ടെക്സിനെ. എന്നിട്ട് ഇ പ്രസ് ചെയ്യുന്നു, ദാ ഇങ്ങോട്ടും പോകുന്നുണ്ട്. എക്സിൽ പോകണമെങ്കിൽ ദാ. സോ ഒരു എക്സ്ട്രൂഡ് ചെയ്ത വേർട്ടെക്സിനെ കണ്ടില്ലേ, ഇത് മൂവ് ചെയ്ത വേർട്ടെക്സ്, ഇത് എക്സ്ട്രൂഡ് ചെയ്ത വേർട്ടെക്സ്. ഓക്കെ, ഇനി എഡ്ജസിനെ എക്സ്ട്രൂഡ് ചെയ്യണമെങ്കിൽ ഞാൻ 2 എഡ്ജ് ഓൾട്ട് സെറ്റ് പ്രസ് ചെയ്തതിന് ശേഷം 2 എഡ്ജ് സെലക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ 2 എഡ്ജിനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഇ പ്രസ് ചെയ്യുന്നു, എക്സിൽ പോകുന്നു. ഉണ്ടോ, ഇതാണ്. ടാബ് വീണ്ടും പ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ടാബ് അവിടെ തന്നെ നിൽക്കട്ടെ. കണ്ടില്ലേ, എഡ്ജ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ 4 വേർട്ടിസസ് സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു ഫേസിനെ എക്സ്ട്രൂഡ് ചെയ്യാൻ പറ്റും. ഈ ഗോയിങ് ബാക്ക്, കണ്ടില്ലേ, ക്ലിക്ക് ചെയ്തു, ഓൾട്ട് സെറ്റ് പ്രസ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് വേർട്ടെക്സ്, എഡ്ജ്, ഫേസ് എക്സ്ട്രൂഡ് ചെയ്യാൻ പറ്റും, മൂവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സബ്ഡിവൈഡിന് ശേഷം നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, നമ്മുടെ ആയിട്ടുള്ള കസ്റ്റം എഡ്ജസ്, കസ്റ്റം ഫേസസ്, കസ്റ്റം വേർട്ടിസസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പുതിയൊരു കാര്യം പറയാൻ പോവാണ്. ഞാൻ ടോപ്പ് വ്യൂ കിട്ടാനായിട്ട് നംപാഡിലെ 7 എന്ന് പ്രസ് ചെയ്യുവാണ്. ടോപ്പ് വ്യൂ കിട്ടി. അപ്പോൾ നമ്മളിവിടെ ഒരു ക്രിയേറ്റ് ചെയ്തേക്കുന്ന കാര്യം സർക്കിളാണ്. ഇവിടെ നമ്മൾ സർക്കിൾ ആഡ് ചെയ്തുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യം, ഫേസസ് നമുക്കില്ല. നമുക്കാകെയുള്ള എഡ്ജസും വേർട്ടിസസുമാണ്. നമുക്ക് ഇതിനുള്ള ഫേസസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് നമ്മളൊരു 3 വേർട്ടിസസ് സെലക്ട് ചെയ്തിരിക്കണം. എന്നിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫേസ് കിട്ടും. അങ്ങനെ ഇവിടെ മുഴുവൻ ഫേസ് കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. ഞാൻ 3 വേർട്ടെക്സ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ പോവാണ്. സോ ടാബ് എടുത്തു. ഞാൻ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് വേർട്ടെക്സ് സെലക്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുന്നു. സെക്കൻഡ് വേർട്ടെക്സ് സെലക്ട് ചെയ്യുന്നു, ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുന്നു. അടുത്ത വേർട്ടെക്സ് സെലക്ട് ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് ചെയ്യാം. എഫ്, കണ്ടില്ലേ. അടുത്തതാണ് ക്ലിക്ക് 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 ആൻഡ് ക്ലിക്ക് വിൽ മേക്ക് അനദർ ഫേസ്. ഇവിടെ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ക്ലിക്ക് എഫ്, അടുത്ത വന്നു. ഓക്കെ, അങ്ങനെ നമുക്ക് കംപ്ലീറ്റ്ലി ഇതിനെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനിയും ടോട്ടലി എല്ലാത്തിനും വേണമെങ്കിൽ എഫ് പ്രസ് ചെയ്യുക. എല്ലാ വേർട്ടെക്സും സെലക്ട് ചെയ്തതിന് ശേഷം എഫ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ടോട്ടൽ വേർട്ടിസസിൻ്റെ അകത്തുള്ള ഒരു ഏരിയയിൽ കവർ ചെയ്യുന്ന പോലെ ഒരു ഫേസ് ഇതുപോലെ ക്രിയേറ്റ് ആവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് ഇതോടെ കഴിഞ്ഞിരിക്കുകയാണ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ ഗൈസ്.